തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനാധിപത്യ പ്രക്രിയ അട്ടിമറിക്കാൻ സി പി എം ബോധപൂർവം അക്രമ പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാനത്തുടനീളം നേതൃത്വം നൽകുകയാണെന്ന് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം കൊടിക്കുന്നിൽ സുരേഷ് എം പി പറഞ്ഞു. കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ വനിതാ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ജനപ്രതിനിധികളെ പഞ്ചായത്ത് യോഗത്തിൽ വെച്ച് ക്രൂരമായി മർദ്ദിച്ച സി പി എം അംഗങ്ങളുടെ നടപടിക്കെതിരെ പുല്ലുകുളങ്ങരയിൽ ചേർന്ന പ്രതിഷേധ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സഹകരണ സ്ഥാപനങ്ങളും കൊള്ളയടിക്കുന്ന തസ്കര സംഘമായി സി പി എം മാറിയിരിക്കുകയാണെന്നും എം പി പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കാൻ സി പി എം ബോധപൂർവം അക്രമ പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാനത്തുടനീളം നേതൃത്വം നൽകുകയാണെന്ന് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം കൊടിക്കുന്നിൽ സുരേഷ് എം പി പറഞ്ഞു. കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റ് അടക്കമുള്ള ജനപ്രതിനിധികളെ പഞ്ചായത്ത് യോഗത്തിൽ വെച്ച് ക്രൂരമായി മർദ്ദിച്ച സി പി എം അംഗങ്ങളുടെ നടപടിക്കെതിരെ പുല്ലുകുളങ്ങരയിൽ നടത്തിയ പ്രതിഷേധ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഭരണഘടനാ സ്ഥാപനങ്ങളെയും ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെടുന്ന പ്രാദേശിക ഭരണ സംരംഭങ്ങളെയും ചൊൽപ്പടിക്ക് നിർത്താനുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഹീനമായ ശ്രമങ്ങളെ ശക്തമായി ചെറുത്തു തോൽപ്പിക്കണമെന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സഹകരണ സ്ഥാപനങ്ങളും കൊള്ളയടിക്കുന്ന തസ്കര സംഘമായി സി പി എം മാറിയിരിക്കുകയാണെന്നും കൊടിക്കുന്നിൽ സുരേഷ് ആരോപിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് വനിതയാണ്, യാതൊരു പ്രകോപനമില്ലാതെയാണ് അവരെ ആക്രമിക്കപ്പെട്ടത്. എന്താണ് കാരണം? ഇവിടെ വിശദീകരിച്ചല്ലോ. യു മുഹമ്മദ് പറഞ്ഞു, മറ്റേക്കാൻ പറഞ്ഞു, അഴിമതിക്ക് കൂട്ടു നിൽക്കാത്തതിന്റെ പേരിലാണ് ഒരു കർഷകനെ, ക്ഷീര കർഷകന് ലഭിക്കേണ്ട അർഹതപ്പെട്ട ആനുകൂല്യം അത് ലഭിക്കാതെ വന്നപ്പോൾ അതിലിടപെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് മെമ്പർമാരെയുമാണ് ആക്രമിച്ചത്. ഓംബുഡ്സൺമാന്റെ കാര്യം ഇവിടെ പറഞ്ഞല്ലോ. അപ്പൊ ഈ പഞ്ചായത്ത് പ്രസിഡന്റ് അവരെ ആക്രമിക്കുവാനുള്ള യാതൊരു പ്രകോപനവും അവർ ഉണ്ടാക്കിയില്ല. പക്ഷേ അധികാരം ഞങ്ങളോടൊപ്പമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്താലും ഇവിടെ ഒന്നും സംഭവിക്കില്ല എന്ന ധിക്കാരത്തിന്റെ പേരിലാണ് ഇവിടെ ഈ അക്രമങ്ങൾ അരങ്ങേറിയെങ്കിൽ ഞാൻ പറയുന്നു, പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് പറയുന്നു, നിങ്ങൾ ഈ കേസ് ഗൗരവമായി എടുത്ത് പഞ്ചായത്ത് പ്രസിഡന്റിനെ മർദ്ദിച്ച, പഞ്ചായത്തിന്റെ പൊതുമുതൽ നശിപ്പിച്ച ഈ പ്രതികളെ അറസ്റ്റ് ചെയ്ത് കയ്യാമം വെച്ച് ജയിലിൽ അടച്ചില്ലെങ്കിൽ പിണറായി വിജയന് രണ്ടര വർഷം കൂടെ ഒഴിഞ്ഞു. രണ്ടര വർഷം കൂടിയ പിണറായി വിജയന് ഈ മുഖ്യമന്ത്രി സ്ഥാനമുള്ളൂ, ഈ ആഭ്യന്തരമന്ത്രി ഈ പദം രണ്ടര വർഷം കൂടിയ കാണത്തുള്ളൂ. അത് കഴിഞ്ഞാൽ, രണ്ടര വർഷം കഴിഞ്ഞാൽ കേരളത്തിൽ വരാൻ പോകുന്നത് ഭരണമാറ്റമാണ്. കാര്യവാസി ഞാൻ പറഞ്ഞ അബദ്ധം പറ്റിയാണ് ഒരു ഭരണത്തുടർച്ച ഉണ്ടായത്. അത് എക്കാലത്ത് ഈ ഭരണത്തുടർച്ച ഉണ്ടാകും? ജ്യോതി വാസു ഭരിച്ചതുപോലെ 32 വർഷം തുടർച്ചയായി ഭരിക്കാമെന്ന് പിണറായി വിജയൻ വ്യാമോഹിക്കണ്ട. മാർക്സിസ്റ്റ് പാർട്ടി അങ്ങനെ സ്വപ്നം കാണണ്ട. ജനങ്ങൾക്ക് പറ്റിയ അബദ്ധം അവർ തിരിച്ചറിയുന്നു. അത് വരാൻ പോകുന്ന 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ അത് വീണ്ടും തെളിയിക്കും. അതുകൊണ്ട് കോൺഗ്രസ് സൗത്ത് മണ്ഡലം പ്രസിഡന്റ് ചന്ദ്രസേനൻ അധ്യക്ഷത വഹിച്ചു. ഡിസിസി പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബി ബാബുപ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തി. ഈ സംഭവവികാസത്തിന്റെ തുടക്കം എവിടെയാണ് എന്ന് കേരളം ഭരിക്കുന്ന, കേരളത്തിന്റെ ഭരണത്തിന് നിയന്ത്രണം കൊടുക്കുന്ന സി പി എമ്മിന്റെ പ്രാദേശിക ഘടകം ഒന്ന് പരിശോധിക്കണം. ഇവിടെ തയ്യൽ പ്രസന്നകുമാരിയെയും നമ്മുടെ ഇവിടെ റജികുമാറിനെയും രാധിക മുരളി മൂന്ന് മെമ്പർമാരെ കഴിഞ്ഞ ദിവസം ആക്രമിച്ചു. ആ ആക്രമിക്കുന്നതിലേക്ക് സി പി എമ്മിന്റെ മെമ്പർമാരെ പ്രേരിപ്പിച്ച ചേതോ വികാരം അവരുടെ പേരിൽ കേരളത്തിലെ അസംബ്ലി പാസാക്കിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ, കേരളത്തിന്റെ നിയമനിർമ്മാണ സഭ പാസാക്കിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിലെ പഞ്ചായത്ത് അംഗങ്ങളുടെ അഴിമതിയും ക്രമക്കേടും അതിനെതിരെ നടപടിയെടുക്കുന്നതിനും അന്വേഷിക്കുന്നതിനും കേരള നിയമസഭ പാസാക്കിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ട അർദ്ധ ജുഡീഷ്യൽ ബോഡിയായ ഓംബുഡ്സ്മാൻ കെ പി സി സി ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ പി ശ്രീകുമാർ, അഡ്വക്കേറ്റ് ഇ സമീർ, എൻ രവി, അഡ്വക്കേറ്റ് യു മുഹമ്മദ്, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമാരായ ടി സൈൻ ലാബ്ദീൻ, ചെറുപ്പുറത്ത് മുരളി, എ ജെ ഷാജഹാൻ, കെ പുഷ്പദാസ്, എൻ രാജഗോപാൽ, എൽ വേലായുധൻപിള്ള, ശ്രീജിത് പത്തിയൂർ, കെ ഹരീന്ദ്രൻ എന്നിവർ സംസാരിച്ചു. സി ഡി നെറ്റ് ന്യൂസ്, കായംകുളം.